നമ്മുടെ കാഴ്ചപ്പാട്, നമ്മുടെ ഉൾക്കാഴ്ച, ഇതിനൊക്കെ അതിനേക്കാളൊക്കെ അള്ളാഹു വലുതാണ്. ഇങ്ങനെ രണ്ടർത്ഥത്തിലാണ് കബീർ എന്ന ഇസ്മ വന്നിട്ടുള്ളത്. കബീർ എന്ന് പറഞ്ഞാൽ സഗീർ അല്ല. ഒരു ഓരോരുത്തരും ഇതൊരു ആനുപാതികമായൊരു വാക്കാണ്. കൊച്ചുകുട്ടികളുടെ മുമ്പിൽ ഒരു അധ്യാപകൻ കുട്ടികളെക്കാളും വലിയ ആളാണ്, പക്ഷെ സൂപ്പർവൈസർ വന്നാൽ അയാളെക്കാളും ചെറുതാണ്. അപ്പോൾ സൂപ്പർവൈസർ വലുതാണ്. സൂപ്പർവൈസറിൻ്റെ മേളിലാണ് ഒരു പ്രിൻസിപ്പൽ ഉണ്ടാവുക, അതിൻ്റെ മേളിലാണ് ഒരു റീജിയണൽ ഡയറക്ടർ ഉണ്ടായിരിക്കുക, അതിൻ്റെ മേളിലായിരിക്കും ഒരു ഒരു മന്ത്രി ഉണ്ടായിരിക്കുക. ഓരോരും ആപേക്ഷികമാണ്, വലുത് ചെറുത് എന്നത് ആപേക്ഷികമാണ്. അള്ളാഹു ഇന്നതിനേക്കാളും വലുതാണ് എന്ന് പറയാൻ അള്ളാഹുവിനോട് താരതമ്യം ചെയ്യാൻ ഒന്നുമില്ലല്ലോ. ലൈസ കമിസ്ലിഹി ഷൈഉൻ, അള്ളാഹുവിനെ പോലെ എന്ന് പറയാൻ ഒന്നുമേ ഇല്ല. അപ്പോൾ ആ കബീർ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണഗതിയിൽ ആയവും തടിയും വലുപ്പൊക്കെയുള്ള വലിയ ആളുകളെ നമ്മൾ വലിയ ആളാണെന്ന് പറയും, കബീറാണ് അല്ലേ. അള്ളാഹുവിനെ സംബന്ധിച്ച് അങ്ങനെ ശരീരമുള്ളവനാണ് എന്ന് റബ്ബിനെ സംബന്ധിച്ച് പറയാൻ പാടില്ല. അള്ളാഹു മുഖാലിഫുൻ ലിൽ ഹവാദിഥ് എന്ന് നമ്മളൊക്കെ മദ്രസയിൽ പഠിച്ചു പോന്നിട്ടുള്ളതാണ്. അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളിൽ അള്ളാഹു മുഖാലിഫുൻ ലിൽ ഹവാദിഥ്, ഉണ്ടാക്കപ്പെട്ട ഉണ്ടായത് ഏതാ ഉണ്ടായത്? അള്ളാഹു അല്ലാത്തതൊക്കെ ഉണ്ടായതാണ്. ആ വസ്തുക്കൾക്കൊക്കെ, സൃഷ്ടികൾക്കൊക്കെ അള്ളാഹു വിരുദ്ധമായവനാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ ഒരു വസ്തുവിനോടും കമ്പയർ ചെയ്യാൻ പാടില്ല. അള്ളാഹു വലുതാണെന്ന് പറയുമ്പോൾ അള്ളാഹുവിന് വലിയ ശരീരമുണ്ടെന്ന് വിചാരിക്കാൻ പറ്റുമോ? അതും പറ്റില്ല. വലിയ ശരീരമുള്ളത് എന്ന് ചിന്തിക്കുമ്പോഴേക്കും ആ ഒരാൾക്ക് നിൽക്കാൻ ഒരു ഇടം വേണം, ഒരു സ്പേസ് വേണം. ഇപ്പം നമ്മൾ കസാല ഇരിക്കുകയാണ്, നമ്മൾ നടക്കുകയാണ് ഭൂമിയിലൂടെ, നമുക്ക് നിൽക്കാനൊരു സ്പേസ് വേണം. ഇതിന് അറബിയിൽ ഹയ്യിസ് എന്ന് പറയും. അല്ലാഹു ലാ യഹ്താജു ഇലാ ഹയ്യിസിൻ, അല്ലാഹുവിനൊരു സ്പേസ് ആവശ്യമില്ല. അപ്പോൾ വലുത് എന്ന് പറയുന്ന കബീർ എന്ന സങ്കല്പം ശാരീരികമായി അല്ലെങ്കിൽ ഒരു വസ്തുവിൻ്റെ ഉണ്മ, അതിൻ്റെ ദാത്ത്, അതിൻ്റെ എസൻസ്, അത് വലുതാണ് എന്നും അള്ളാഹുവിനെ സംബന്ധിച്ച് വിചാരിക്കുക പാടുള്ളതല്ല. പിന്നെ എന്താണ് കബീർ എന്ന് പറഞ്ഞാൽ? അള്ളാഹു മഹോന്നതനാണ്, അദീമാണ്, എല്ലാറ്റിനേക്കാളും മഹത്വമുടയവനാണ്. അള്ളാഹുവിൻ്റെ വിഷയം എല്ലാറ്റിനേക്കാളും വലുതാണ്. അല്ലാഹു ജല്ല ജലാലു സുബ്ഹാനഹു വ തആല നമ്മുടെ ചിന്തകൾക്കും അതീതനായ വലുതായവനാണ്. നമ്മൾ ചിന്തിക്കുന്നതിനേക്കാളും വലുതാണ്, അതിനും അപ്പുറത്താണ് അല്ലാഹു. അല്ലാഹ് ഈസ് എ ട്രാൻസെൻഡൻറ്റ്, അല്ലാഹു പരിശുദ്ധനാണ്. ഈ അർത്ഥങ്ങളിലാണ് കബീർ എന്ന ഇസ്മിനെ നമ്മൾ പരിചയപ്പെടുന്നത്. അതിനെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഹജ്ജിൽ അല്ലാഹു ഉപയോഗിച്ചു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ذلك بأن الله هو الحق ذلك بأن الله هو الحق وأن ما يدعون من دونه هو الباطل وأن الله هو العلي الكبير ذلك بأن الله هو الحق الله അവൻ തന്നെയാണ്, അല്ലാഹു ജല്ല ജലാലു മാത്രമാണ് പരമമായ സത്യമായവൻ, അല്ലാഹു പരമസത്യമാണ്. വഅന്നമാ യദഊന മിൻ ദൂനിഹി ഹുവൽ ബാത്തുൽ, അല്ലാഹുവിനെ മാറ്റി നിർത്തി മറ്റെന്തൊക്കെയാണോ നിങ്ങൾ ആരാധിക്കുന്നത്, നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്, അതെല്ലാം ഹുവൽ ബാത്തുൽ, അത് സത്യത്തിന് വിരുദ്ധമാണ്, ബാത്തിലാണ്. അല്ലാഹു ഏറ്റവും ഉന്നതനാണ്, അല്ലാഹു നമ്മുടെ ചിന്തകൾക്കപ്പുറത്തും അല്ലാഹു വലിയവനാണ്, അല്ലാഹു മഹത്വമുടയവനാണ്.